നമസ്കാരം, എല്ലാവർക്കും സ്നേഹവന്ദനം. നമുക്കറിയാം, പനി, ജലദോഷം, കഫക്കെട്ട് ഇത് നമുക്ക് ചുറ്റും വളരെ വേഗം പടർന്നു പിടിക്കുന്നു. ഒരുപക്ഷെ ഒരാളുടെ തെറ്റുകൊണ്ടായിരിക്കാം, അല്ലെ വേറെ ഒരാളുടെ അശ്രദ്ധ കൊണ്ടായിരിക്കാം. രോഗം വന്നതിന് ശേഷം നമുക്ക് രോഗത്തെ പഴിക്കാതെ ഇതിനെ എങ്ങനെ ചികിത്സിക്കാം, എങ്ങനെ ഇതിനെ ആരോഗ്യപരമായി നേരിടാം എന്നാണ് നാം ശ്രമിക്കേണ്ടത്. നമുക്കറിയാം, ഒരുപാട് ആളുകൾ ഈ സമയത്ത് പനി പിടിച്ച് വീട്ടിലിരിക്കുന്നുണ്ട്. ഒരുപക്ഷെ അവർ കോവിഡ് ടെസ്റ്റ് നടത്തുന്നുണ്ടാവാം, ഇല്ലാതിരിക്കാം. പക്ഷേ ഈ ക്ഷീണവും ഈ കഫക്കെട്ടും ഒക്കെ മാറ്റാൻ വേണ്ടി നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന ചില മരുന്നുകൾ കൊണ്ട് നമുക്ക് ചില പൊടിക്കൈകൾ ചെയ്ത് ഈ അസുഖത്തെ മാറ്റാവുന്നതേ ഉള്ളൂ. അടുത്ത കാലത്തുണ്ടായ പനിയോ കഫക്കെട്ടോ ജലദോഷമോ പഴക്കം ചെന്ന കഫക്കെട്ടോ ഒക്കെ ഉരുക്കി കളയാൻ പറ്റുന്ന ഒരു മെഡിസിനാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. നമുക്കതിൻ്റെ കൂട്ടുകളിലേക്കും അത് തയ്യാറാക്കുന്ന വിധത്തിലേക്കും കടക്കാം. ഇപ്പോൾ നമ്മുടെ മരുന്നിന് ആവശ്യമായിട്ടുള്ള ഘടകങ്ങൾ തയ്യാറായിട്ടുണ്ട്. വെളുത്തുള്ളി, നാരങ്ങ, ചെറിയുള്ളി, ഇഞ്ചി, തുളസിയില. നമുക്കിത് ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം തിളപ്പിക്കാനായിട്ട് വെള്ളം റെഡിയാക്കാം. നമ്മുടെ മരുന്നിന് ഉള്ള ഘടകങ്ങൾ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നമ്മൾ ആ നാരങ്ങ മുറിച്ച് കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചിയും ചെറുതായി കഷ്ണങ്ങളാക്കണം. ഇത് നമുക്ക് ഇവയെല്ലാം കൂടി ഒരു 2 ഗ്ലാസ് വെള്ളത്തിലേക്ക് തിളപ്പിക്കാനായിട്ട് ഇടുകയാണ് വേണ്ടത്. അപ്പം ഇത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു മെഡിസിനാണ്. പഴയ കഫം, നമ്മുടെ നെറ്റിയിൽ അതുപോലെ സൈനസിലൊക്കെ ഇരിക്കുന്ന പഴയ കഫങ്ങളെയും അതുപോലെ തന്നെ പനിയോടുകൂടിയ വന്ന കഫങ്ങളെയും ജലദോഷത്തെയൊക്കെ ഇളക്കാനും അലിയിപ്പിക്കാനും പറ്റുന്ന ഒരു മരുന്നും ആണ് ഈ മരുന്ന് കൂട്ട് എന്ന് പറയുന്നത്. വെള്ളം തിളച്ച് തുടങ്ങുന്ന ആ സമയം തൊട്ട് ഒരു 5 മിനിറ്റ് വരെ ഈ തിളയ്ക്കുന്ന വെള്ളത്തിൽ നമ്മൾ ഈ മരുന്നിൻ്റെ ഘടകങ്ങൾ ഈ വെള്ളത്തിൽ കിടന്ന് തിളച്ചുകൊണ്ടേയിരിക്കണം. ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ മരുന്ന് തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. ആവി പിടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കട്ടിയുള്ള പുതപ്പ് കൊണ്ടോ തുണി കൊണ്ടോ നമ്മൾ ആവി പിടിക്കുമ്പോൾ ഒരു കൈ കൊണ്ട് ഈ തലവേദന തോന്നുന്ന ഭാഗം, കഫം നിൽക്കുന്ന ഈ നെറ്റിയുടെ ഭാഗങ്ങളൊന്ന് പതുക്കെ ഒഴിഞ്ഞു കൊടുക്കുക, ഒന്ന് തടവി കൊടുക്കുക. ഈ മരുന്ന് കൂടുതൽ എഫക്റ്റീവ് ആകാൻ വേണ്ടി ഇങ്ങനെ ഒന്ന് ഈ മൂക്കിൻ്റെ ഭാഗങ്ങളും ഒന്ന് പതുക്കെ ഒഴിഞ്ഞു കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇതൊരു നാട്ടറിവാണ്. ഈ മരുന്നിൻ്റെ ആധാരം എന്ന് പറയുന്നത് സ്നേഹമാണ്. രോഗാണുക്കളാലും രോഗത്താലും വലയുന്ന ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും നമ്മളും രോഗിയാവാം. രോഗത്തെയും അസുഖത്തെയും പഴിക്കുന്നതിന് പകരം നമ്മൾ ആ അസുഖങ്ങളെ ആരോഗ്യപൂർണമായി നേരിടുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ആരോഗ്യവാനായി ഇരിക്കുക, ആരോഗ്യവതിയായി ഇരിക്കുക, ആരോഗ്യത്തിൽ നിന്നും ആത്മീയതയിലേക്ക് ഉയരുക. നന്ദി.